അറിയപ്പെടുന്നതും ആശയ ഗാംഭീര്യം കൊണ്ട് അനശ്വരനായ കവിയും ആധുനിക കവിത്രയത്തിൽ ഒരാളുമാണ്. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച പ്രശസ്തനായ കവി എൻ കുമാരനാശാൻ. സ്നേഹമാണ് അഖിലസാരം ഒഴുകി സ്നേഹസാരമിക സത്യമേകമാ. കുമാരനാശാന്റെ നളിനിയിലെ പ്രശസ്തമായ ഈ വരികൾ വിദ്യാഭ്യാസ കാലം മുതൽ നാം ശ്രമിക്കുന്നതും നമ്മുടെ നാവിൽ ശക്തികളിക്കുന്നതുമാണ്. വിശ്വപ്രേമത്തിന്റെ അത്യുദാത്തമായ സങ്കല്പത്തെയാണ് അദ്ദേഹം കുറിച്ചിടുന്നത്. മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ കവിയാണ് കുമാരനാശാൻ. നമ്മുടെ ഈ ഭൂമിയിലെ ഏറ്റവും ഉദാത്തമായ സ്നേഹം അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹമാണ്. മാതാപിതാക്കൾക്ക് മക്കളോടും, മക്കൾക്ക് മാതാപിതാക്കളോടും, വലിയവർക്ക് ചെറിയവരോടും, ശക്തർക്ക് ബലഹീനരോടും സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഭൂമി സ്വർഗമായി മാറുന്നത്. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹം മാത്രമാണ് എന്ന പ്രപഞ്ച സത്യം ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പണമോ പദവിയോ ഒന്നും വേണ്ട, എല്ലാത്തിനും കൂടി ഒരൊറ്റ വാക്ക് മതി. ആ വാക്കാണ് സ്നേഹം. പണവും പദവിയോ ഒന്നുമില്ലാത്ത പരസ്പര സ്നേഹത്തിന് വിലയുണ്ടായിരുന്ന ഒരു കാലം നമുക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു കുടുംബത്തിനുള്ളിൽ തന്നെ മാതാപിതാക്കൾ തമ്മിലോ സഹോദരങ്ങൾ തമ്മിലോ സ്നേഹമോ സാഹോദര്യമോ ഒന്നുമില്ലാതായി. സൂര്യനുദിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധീനതയിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ സ്നേഹവും അഹിംസയും ആയുധമാക്കിയ ഗാന്ധിജിയെ പോലെ, ജാതി വ്യത്യാസമില്ലാതെ അശരണർക്ക് ആശ്രയമായിരുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലെ, സഹജീവികളുടെ പാപബലത്താൽ കുരിശിലേറേണ്ടി വന്ന യേശുദേവനെ പോലെ അധീനതയിൽ അധിഷ്ഠിതമായ ഒരു പരസ്പര സ്നേഹത്തിന് നല്ല നാളേക്കായി നമുക്ക് കൈകോർക്കാം. അനശ്വരമായത് സ്നേഹം മാത്രമാണ്. സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചേ മതിയാകൂ. പാഠപുസ്തകത്തിലെ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത് പോലെ സ്നേഹവും എന്നും നമ്മുടെ മനസ്സിൽ ഒരു പാഠമായിരിക്കണം. പണവും പദവിയും ഒന്നും വേണ്ട, നമുക്ക് സ്നേഹം മാത്രം മതി. പണവും പദവിയും ഒക്കെ പോകും, അപ്പോഴും നമുക്ക് സ്നേഹം മാത്രമേ കാണൂ. നമ്മുടെ ഭൂമിയിൽ നാം മനുഷ്യരെ മാത്രമല്ല സ്നേഹിക്കേണ്ടത്, പ്രകൃതിയെയും പ്രകൃതിയിൽ വസിക്കുന്ന ജീവജാലങ്ങളെയും സ്നേഹിക്കുക. മനുഷ്യരെ പ്രകൃതിയെയും സ്നേഹിക്കാത്തതിന് ഫലം പ്രളയം മൂലം നാം അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹിക്കാൻ പഠിച്ചേ മതിയാകൂ. നമുക്ക് സ്നേഹിക്കാൻ മതപരമായ കാര്യങ്ങളോ ജാതിയോ ഒന്നും നോക്കേണ്ട. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. അനശ്വരമായത് സ്നേഹം മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.